ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ലൈവായി കേട്ടോ. തുടങ്ങിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ ക്ലാസ്. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം നോക്കാൻ പോണത് ഉപദേശാമൃതാണ്. ഉപദേശാമൃതം നോക്കണതിന് മുമ്പ് നമുക്ക് ശ്രീ രൂപഗോസ്വാമിയെ കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. അതിനു മുമ്പ് നമുക്ക് രാധാ ഗോവിന്ദന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെ പ്രാർത്ഥനയോടുകൂടെ തന്നെ തുടങ്ങാം. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദാനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ശ്രീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൽ നിതായ് ഗൗര ഹരി ബോൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. തിരിച്ച് നമ്മള് കുറച്ചു പേരെയൊക്കെ എനിക്ക് അറിയാവുന്നവരാണ്, കുറച്ചു പേരെ എനിക്ക് അറിയില്ല. കാരണം സെക്കൻഡ് ലെവലിൽ എടുത്ത കുറച്ച് ആൾക്കാരായിട്ട് പരിചയമുള്ളത് കൊണ്ട്, പിന്നെ നേരത്തെയുള്ള കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട് തോന്നുന്നു ഇതില്. എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടെ. കാരണം എല്ലാവരും ഒന്ന് കാണുന്നില്ല, എന്നാലും പേരൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം നമ്മുടെ എന്താണ് ഷഡ്ഗോസ്വാമിമാരുടെ പ്രാർത്ഥനയോട് കൂടെ തുടങ്ങാം. ഹരേ കൃഷ്ണ പ്രഭു, താങ്ക് യു. ഹരേ കൃഷ്ണ. ഷഡ്ഗോസ്വാമിമാരുടെ പ്രാർത്ഥനയോട് കൂടെ തുടങ്ങാം. കാരണം ഷഡ്ഗോസ്വാമിമാരാണ്, അവരിൽ ഒരാളായ രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇന്നെടുക്കാൻ പോണ ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാൻ. കാരണം ചൈതന്യ മഹാപ്രഭു അത്രയ്ക്ക് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് രൂപഗോസ്വാമിക്കാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങാം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഇവിടെ എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണരായിട്ടുള്ള ഈ ധർമ്മ സംസ്ഥാപനായിട്ടും ലോകത്തിന് ഹിതകാരണമായിട്ടും ഈ ഭുവനങ്ങളിൽ എല്ലാവരിലും അറിയപ്പെടുന്ന ആ 6 ഷഡ്ഗോസ്വാമിമാരെ കുറിച്ചാണ് ഇവിടെ നമ്മളിപ്പോ ശ്ലോകം പഠിച്ചത്. അപ്പൊ അതില് ഈ ഷഡ്ഗോസ്വാമിമാര് ആരൊക്കെയാണെന്ന് നമ്മൾ അറിയണം. അതായത്
രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ഗോപാല ഭട്ട ഗോസ്വാമി, പിന്നെ ഒരു രഘുനാഥനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് രഘു യുഗൗ എന്നാണ് ഇവിടെ പറയുന്നത്. രഘുനാഥ ഗോസ്വാമി. അങ്ങനെ 6 പേരെയാണ് നമ്മൾ ഷഡ് ഗോസ്വാമിമാരെന്ന് പറയുന്നത്. അപ്പൊ ഈ ഷഡ് ഗോസ്വാമിമാരും എന്തിനു വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്? രഘുനാഥ ദാസ ഗോസ്വാമി, അതുപോലെ തന്നെ ജീവ ഗോസ്വാമി, രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. അപ്പൊ ഈ രൂപ ഗോസ്വാമിയെ കുറിച്ച് ചെറുതായിട്ട് എന്ന് പറയാം. അതായത് രൂപ ഗോസ്വാമി പണ്ട് ഹുസൈൻ ഷാ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അണ്ടറിൽ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിം, അതായത് ഗബീർ ദാസ് എന്നാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ പേരുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം ചൈതന്യ പക്ഷെ അവര് ശരിക്കുള്ള ബ്രാഹ്മിൻസ് ആയിരുന്നു പണ്ട്, അവർക്ക് എല്ലാം അറിയായിരുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയാനും അദ്ദേഹത്തിനെ കാണുകയും അവര് പ്രയാഗ് എന്ന് പറഞ്ഞ എന്താ ദ്വാദശ ഘട്ടം എന്ന് പറഞ്ഞിട്ട്, ഒരു മിനിറ്റ്. അങ്ങനെ അവര് അവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോ നമ്മുടെ രൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള അറിവുകളും ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ദ്വാദശാശ്വമേധ ഘട്ടം എന്ന് പറയാം. അവിടെ വെച്ചിട്ട് എല്ലാം ഈ രൂപ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രൂപ ഗോസ്വാമിയുടെ അനുഗ്രഹമാണ് നമുക്കിന്ന് ഈ കൃഷ്ണാവബോധം മുഴുവനും രൂപ ഗോസ്വാമി പറഞ്ഞ തരത്തിലാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരാണ് ചൈതന്യ, നമ്മുടെ നമ്മുടെ പ്രഭുപാദയ്ക്ക് ജീവഗോസ്വാമി നേരിട്ട് വന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം. അദ്ദേഹം അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് വേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ഭാഗവതം കൊണ്ട് അമേരിക്കയിലേക്ക് പോണത്. നേരത്തെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ജീവഗോസ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ്. സോറി, രൂപഗോസ്വാമി. അപ്പോ ഈ രൂപഗോസ്വാമിയെ അനുകരിക്കുന്ന എല്ലാവരും, നമ്മളെ എല്ലാവരെയും രൂപാനുഗർ എന്ന് പറയും. അപ്പൊ ആ രൂപാനുഗരാണ് നമ്മളെല്ലാവരും. അതായത് രൂപഗോസ്വാമി എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനെ പിന്തുടരുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ ആ രൂപഗോസ്വാമിയുടെ ആ ഒരു കൃതിയാണ് ഉപദേശാമൃതം. അപ്പൊ ആ ഉപദേശാമൃതം, നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻസ്, അതിലെ എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയായിരിക്കണം ഒരു ആചാര്യനും, ആ ആചാര്യൻ എന്തൊക്കെ വിധത്തിലായിരിക്കണം ജീവിക്കേണ്ടതെന്നും, മറ്റുള്ളവരിലേക്ക് അറിവിനെ പകർന്നു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും, ആ അറിവിനെ സ്വീകരിച്ച ശേഷം അറിവിന്റെ ഇതിൽ കൂടെ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടതെന്നും, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള നിഷ്ഠകള്, ആചാരങ്ങള്, അതൊക്കെ എങ്ങനെ ഫോളോ ചെയ്യണം. അപ്പൊ ഇതിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മുടെ ഉപദേശാമൃതം. അപ്പൊ ഈ ഉപദേശാമൃതം നമ്മൾ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കൃഷ്ണ 11 ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ഈ ഉപദേശാമൃതം. എല്ലാവരും ഈ ഉപദേശാമൃതം, ഇതാണ് ബുക്ക്, ഉപദേശാമൃതം. ഇത് വാങ്ങണം. അടുത്തുള്ള ഗുരുവായൂർ ഉണ്ട്, കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഇവിടുന്ന് തന്നെ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾ ചോദിച്ചു നോക്കൂ. സുസ്മിത മാതാജി ഒന്ന് നോക്കണേ. പിന്നെ അടുത്ത അഡ്മിൻ ആരാ? ആതിര മാതാജിയാണ് അഡ്മിൻ? അല്ല, മണിഭൂഷിത മാതാജി ഉണ്ട്. പിന്നെ സുരേശ്വരദാസ് പ്രഭു ഉണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹത്തിനെ അപ്പൊ ഒന്നുകൂടെ അദ്ദേഹത്തിനും കൂടെ കോഹോസ്റ്റ് ആക്കാം അല്ലെ? അദ്ദേഹത്തിന്റെ നമ്പർ എന്റെ കയ്യിലില്ല മാതാജി, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയൂ മാതാജി, എന്താ? ഇല്ല, കുഴപ്പമില്ല മാതാജി. എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലെ? എനിക്ക് ഞാൻ ചെയ്തു കേട്ടോ. കാരണം എങ്ങാനും എന്റെ ഇന്റർനെറ്റ് പണി മുടക്കിയാൽ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. രൂപഗോസ്വാമി പടാണ് കാണുന്നത്. ഉപദേശാമൃതം രൂപഗോസ്വാമിക്ക് ജയ്. നമുക്ക് തുടങ്ങാം. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിറയെ പറയാനുണ്ട്. കാരണം അത്രയും വലിയൊരു പൊസിഷനിൽ ഇരുന്നിട്ട് നമ്മുടെ ആരാണ് മഹാപ്രഭുവിനെ കണ്ട ശേഷം ഇതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഒക്കെ ജോലി വരെ, എത്ര ശമ്പളം കിട്ടിയിരുന്ന ജോലിയായിരുന്നു അന്നത്തെ കാലത്ത്, അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടാണ് അദ്ദേഹം മഹാപ്രഭു പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ ആ ഭഗവത് ഭക്തിയാണ് പിന്നെ നമ്മുടെ പ്രഭുപാദര് അല്ലെ? പ്രഭുപാദരിൽ കൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള മഹാഭാഗ്യം ലഭിച്ചത്.
അല്ലെങ്കിൽ നമ്മൾ ആരും ഭക്തി എന്താന്ന് പോലും അറിയാണ്ട്, ഭക്തി എന്താണോ എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കേണ്ടതെന്നോ അറിയാണ്ട് നമ്മളെല്ലാവരും വെറുതെ കള്ളഭക്തന്മാരായിട്ട് പോയിക്കൊണ്ടിരുന്നേനെ. വഴിപാട് കഴിക്കുക, കാര്യങ്ങളൊക്കെ നടത്തുക, പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളെല്ലാവരും വലിയ ഭക്തന്മാരാവും. പക്ഷെ ഇവരുടെയൊക്കെ ത്യാഗവും ഇവരുടെയൊക്കെ ഭക്തിയുടെ മുമ്പിൽ ഒന്നുമല്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കാം. രൂപപ്രണാമം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം. അപ്പൊ നമുക്ക് നമ്മുടെ പ്രാർത്ഥന തുടങ്ങാം മംഗളാചരണത്തോടുകൂടെ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സ്ഥാപിതേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേകം ശ്രീഗുരോ ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുരേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതിൽ നിന്ന് ഒരു പ്രണാമ മന്ത്രത്തിൽ നിന്നുള്ള രൂപപ്രണാമ മന്ത്രമാണിത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ ഈ ഭൂലോകത്ത് സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂലോകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വയം രൂപ കഥാമഹ്യം. അപ്പൊ നമ്മള് ഈ ആരാണ് രൂപഗോസ്വാമി, ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ലോകത്ത് സ്ഥാപിച്ച രൂപഗോസ്വാമിയുടെ പ്രഭുപാദരുടെ കഥാമഹ്യം ദദാതിസ്വ പദാന്തികം. അദ്ദേഹത്തിന്റെ കാൽ കീഴിൽ എനിക്ക് അഭയം നൽകണത് എപ്പോഴാണ്, അല്ലെങ്കിൽ അഭയം തരണേ എന്ന് രൂപഗോസ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾക്കൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിനുള്ള യോഗ്യത പോലും എനിക്കില്ല. കാരണം അദ്ദേഹം എന്താന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഉയർന്ന ഭക്തനാണ്. ആ ഭക്തന്റെ കാര്യങ്ങളാണ് പറയാൻ പോണത്. എല്ലാം പ്രഭുപാദയെ സമർപ്പിച്ചുകൊണ്ടും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടും ഗുരു മഹാരാജനെ സമർപ്പിച്ചുകൊണ്ടും തുടങ്ങാണ്. എല്ലാം ഭഗവാൻ നല്ലതായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രൂപഗോസ്വാമിയെ പറ്റി പറയാണ്. 1489 സാരസ്വത ബ്രാഹ്മണന്മാരായിരുന്നു. നവാബ് ഹുസൈൻ ഷായുടെ അണ്ടറിൽ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിരുന്ന സമയത്ത് രാമകേളി എന്ന് പറഞ്ഞ പ്രയാഗിന്റെ അവിടെ വെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ദ്വാദശാശ്വമേധ ഘാട്ടിൽ വെച്ചിട്ട് കാണാനും 10 ദിവസം കൊണ്ട് അദ്ദേഹത്തിന് എല്ലാ അറിവുകളും ചൈതന്യ മഹാപ്രഭു കൊടുത്തു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു കൊടുത്ത ആ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപദേശാമൃതം, വിദഗ്ധമാധവം, ലളിതമാധവം, ഭക്തിരസാമൃത സിന്ധു. അപ്പൊ നമ്മൾ ഇതില് ഭക്തിരസാമൃത സിന്ധു, ഈ 3rd ലെവലിൽ ഭക്തിരസാമൃത സിന്ധു ഉണ്ട്, ഈശോപനിഷത്തും ഉണ്ട്. അത് നമ്മൾ പഠിക്കും. എന്താ ഇനി നമുക്ക് നോക്കാം. ഉപദേശാമൃതത്തില് ആകെ 11 ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞു. 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങള് എങ്ങനെയാണ് അതിന്റെ അടിസ്ഥാനം, ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ എങ്ങനെ ഇംപ്രൂവ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചും, പിന്നെ 4 തൊട്ട് 6 വരെയുള്ളത് ഒരു സാധുസംഘ എങ്ങനെയാണ്, പിന്നെ 7 തൊട്ട് 8 വരെയുള്ളത് എങ്ങനെയാണ് ഭഗവാനുമായിട്ട് നമ്മൾക്ക് ഒരു ബന്ധം സ്ഥാപിക്കണം, അല്ലെ, എന്നാലേ ഉള്ളൂ. അതായത് നിഷ്ഠ, ഭജനക്രിയ, ഭഗവാനായിട്ടുള്ള ആ ഒരു അടുപ്പം, ആ ഒരു പ്രേമം, ഭാവം, അതാണത്. അത് കഴിഞ്ഞാൽ ഭഗവാനായിട്ടുള്ള ഒരു പ്രേമം. അങ്ങനെ മുകളിലേക്ക് വരുന്തോറും നമ്മൾ ആ ഭക്തിയുടെ ലെവല് നമ്മുടെ കൂട്ടണം എന്നാണ് കണക്ക്. നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അതിന്റെ അർത്ഥം എന്താ, നമ്മൾക്കൊന്നും മനസ്സിലാവണില്ല എന്നർത്ഥം.
ഇത് വെറുതെ കേട്ടു പോവാനുള്ളതല്ല, ഇത് നമ്മൾ ആചരിക്കാനും കൂടെ ഉള്ളതാണ്. അപ്പൊ ആചരിക്കേണ്ടത് എങ്ങനെയാണെന്നും കൂടെ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് രൂപഗോസ്വാമി നമുക്ക് ചെയ്തു തരുന്നത്. അത് അപ്പൊ നമുക്ക് അടുത്തതില് അപ്പൊ നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്ലോകം 1. ശ്രീല രൂപ ഗോസ്വാമി കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇതില് ആദ്യം തന്നെ പറയുന്ന ശ്ലോകാണ്. വാചോ വേഗം മനസ്സ ക്രോധ വേഗം, ജിഹ്വാ വേഗം ഉദരോപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യോ വിഷയേഹ ധീര, സർവാമഭീമാം പൃഥിവീസ ശിഷ്യാ. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത് വാചോ വേഗം, വാച് വാക്ക്, വാചഹ അതായത് വാക്കുകള്. വാചോ വേഗം, മനസ്സ ക്രോധ വേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം. അപ്പോ 6 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വാക്ക്, മനസ്സ്, ക്രോധം. ക്രോധം നമ്മൾ നിയന്ത്രിക്കാനുള്ളതാണ്, മനസ്സിന്റെ തന്നെ ഒരു ഇതായിട്ട് വരും. പിന്നെ ജിഹ്വ, നമ്മുടെ നാവ് എങ്ങനെയായിരിക്കണം, ഉദരം, വയറ്, ഉപസ്ഥ, നമ്മുടെ ജനനേന്ദ്രിയങ്ങൾ. അപ്പോ ഇതെങ്ങനെ, ഏതാൻ വേഗാന്യ വിഷയേഹ ധീര, സർവാമഭീമ പൃഥിവീസ ശിഷ്യ. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ള ഒരാൾക്ക് ഈ ലോകം മുഴുവനും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ സാധിക്കും എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. അതായത് നീങ്ങുന്നുണ്ട്, നോക്കട്ടെ. ഉണ്ട്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അത് എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതിന്റെ ത്വര. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ സംസാരിക്കും അല്ലെ. ഇപ്പൊ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്, 2-3 പേരുണ്ടോ നോക്കൂ. ഒരാള് ഒരു കാര്യം, അതായത് ഒരു സിനിമയെ കുറിച്ച് ആദ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടനെ കുറിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരും ഓരോ പോയിന്റ്സ് ആയിട്ട് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ സംസാരിച്ചത് അത്രയും പ്രഗൽഭങ്ങൾ എന്നാ പറയാ. അതായത് തവളയുടെ പൊക്രോം എന്ന് പറയണ മാതിരിയുള്ളൂ എന്ന്. അതുകൊണ്ട് ആർക്കും ഗുണമില്ല അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്താവും, ചില ദിക്കിലൊക്കെ എങ്ങനെയാ, ഈ സംസാരങ്ങളൊക്കെ സംസാരിച്ച് അവസാനം അടി കലാശിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയമാണ് സംസാരിക്കണേന്നെങ്കിൽ. രാഷ്ട്രീയം സംസാരിച്ചാല് 100% അടിയായിരിക്കും. കാരണം എന്റെ പാർട്ടിയാണ് നല്ലത്, എന്റെ പാർട്ടി പറയണതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര അടിയാവും. അതാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ട നിയന്ത്രിക്കേണ്ട ഒരു സംഭവം. അതായത് എന്ത് സംസാരിക്കണം, എന്തിനെ കുറിച്ച് സംസാരിക്കണം. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ നമ്മളെല്ലാം സംസാരിക്കും, നമ്മളെല്ലാം പറയും. പക്ഷെ ആ ആൾ എങ്ങനെയാന്ന് നമുക്ക് അറിയണില്ലല്ലോ. നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സന്ദർഭം വരുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്, ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല അയാള്. അപ്പോ നമ്മുടെ ആരുടെ തെറ്റാത്? ആ സംസാരിച്ച ആളുടെ തെറ്റ്, മറ്റേ ആളുടെ തെറ്റല്ലാതെ നമ്മുടെ തെറ്റാണത്. കാരണം നമ്മുടെ നാക്കിന്റെ നിയന്ത്രണം നമുക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെ, മനസ്സിനെ എങ്ങനെയാ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക? നമ്മുടെ മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ഇന്ദ്രിയങ്ങള്. നമ്മള് 5 കുതിരകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആ 5 കുതിരകൾ ഇങ്ങനെ നമ്മുടെ 5 പഞ്ചേന്ദ്രിയങ്ങളാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങൾ പോണതനുസരിച്ചിട്ട് മനസ്സിന്റെ ഓരോ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് 5 ഇന്ദ്രിയങ്ങളും പലതരത്തിൽ കൂടെ പോകുന്ന നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ എല്ലാത്തിനെയും കൂടെ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ വരുത്താം. എങ്ങനെ നമുക്ക് മനസ്സിനെ കൺട്രോളിൽ വരുത്താൻ പറ്റുന്ന നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഭഗവാന്റെ ജപം. നമ്മൾ ജപിച്ച് ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനും ചെളിയാണെങ്കിൽ ആ ചെളിയിലേക്ക്, ആ ചെളി അങ്ങനെ തന്നെ, ഒരു കുടം ചെളി അങ്ങനെ തന്നെ നിൽക്കണതിലേക്ക് പൈപ്പ് തുറന്നിട്ടാൽ എന്തുണ്ടാവും? ആ ചെളി അങ്ങനെ കുറേശ്ശെ കുറഞ്ഞ് ആ വെള്ളം വീണതനുസരിച്ചിട്ട് അത് നല്ല ക്ലിയർ വാട്ടർ ആയിട്ട് വരും. ആ ക്ലിയർ വാട്ടർ ആയിട്ട് വരുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങളെയും നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജപിക്കണം. ജപിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ കുശുമ്പും കുന്നായ്മയും ദോഷങ്ങളും പറഞ്ഞ് നമ്മൾ ഇങ്ങനെ പോകും. അതിന് ഇവിടെ ഉദാഹരണം കൊടുത്തേണ്ടത് ആനയുടെ കുളി പോലെയാ.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ? ആനയെ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ആനക്കാരൻ തേച്ചൊരച്ചു കുളിപ്പിക്കും. എന്നിട്ട് എന്താ ആദ്യം ചെയ്യുക അവിടെ കിടക്കണ മണ്ണെടുത്ത് അങ്ങനെ തന്നെ മേത്തേക്ക് ഇടും. ആന ചെയ്യണതിന് അർത്ഥമുണ്ട് കേട്ടോ. കാരണം ആനയ്ക്ക് അതിന്റെ ആവശ്യമുള്ളത് കൊണ്ടായിരിക്കും ആന ചെയ്യണത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണേ? അങ്ങനെ ചെയ്യണ ഒരു ആനയെ കാണുന്ന നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കുളിച്ച് വന്നിട്ട് ചെളി വാരിയിടുന്ന പോലെ തന്നെയാണ് നമ്മളും നാമജപം ചെയ്തിട്ട്. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് നാമം ജപിച്ചാൽ എല്ലാ മാലിന്യങ്ങളും പോകുന്നു. എല്ലാ മാലിന്യങ്ങളും പോകുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാല മാത്രം ജപിച്ചാൽ പോരെ അല്ലെ? എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് മാല ജപിച്ചുകൊണ്ടേ ഇരുന്നാൽ മതിയല്ലോ, നമ്മുടെ പാപങ്ങളൊക്കെ പോകും എന്നല്ലേ പറയണത്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ തെറ്റല്ലാതെ. പക്ഷേ നാമാപരാധങ്ങളിൽ ഒരെണ്ണത്തിൽ പറയുന്നുണ്ട്, നമ്മൾ നാമം ജപിച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കരുത്. അപ്പൊ ഈ തിരുനാമം ജപിച്ചിട്ട് പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ആന കുളിച്ച പോലെ ആവുന്നാണ് പറയണതിന്റെ അർത്ഥം. അപ്പൊ എളുപ്പം കിട്ടില്ലേ? മനസ്സിലാക്കിയില്ലേ? അതായത് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരിക്കരുത് നമ്മൾ ഒരിക്കലും നാമം ജപിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റിനെ, ചില ആൾക്കാർക്ക് ഒരു സ്വഭാവം, അവര് ചെയ്യുന്ന തെറ്റിനെ അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അവര് ചെയ്യണത് ശരി മാത്രമാണ്. പക്ഷെ നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയില് അല്ലെങ്കിൽ നമ്മുടെ ഈ കൃഷ്ണാവബോധത്തില് ഞാൻ ചെയ്യണത് ശരി എന്ന് പറഞ്ഞു പോണതും അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ കണക്കാക്കാണ്ട് പോണത് തെറ്റാണ്. നമ്മുടെ ഉയർന്ന എന്താ പറയാ, ഭക്തന്മാരെ നമ്മള് ബഹുമാനിക്കുക. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം ഭഗവാന്റെ കഥകൾ പറയുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. ആവുന്നതും മറ്റുള്ളവരെ കുറിച്ച് ആവുന്നതും സംസാരിക്കാണ്ട്, അനാവശ്യങ്ങൾ സംസാരിക്കാണ്ട് നോക്കാം. അതുപോലെ തന്നെ എപ്പോഴും ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. പിന്നെന്താ, തിരുനാമത്തിന്റെ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെ നമ്മുടെ നാമാപരാധത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ആ നാമാപരാധം നമുക്ക് വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കണം. എന്തും എപ്പോഴും എങ്ങനെയും പറയാ എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കണ ഭക്ഷണം നല്ലതായിരിക്കണം. അതാണ് ജിഹ്വാവേഗം. എന്ത് കിട്ടിയാലും മേടിച്ച് കഴിക്കുക, ആരുടെ അടുത്തൊന്നും മേടിച്ച് കഴിക്കുക. അത് ആരാണ് തന്നത്, എങ്ങനെയാണ് തന്നത്, നമുക്കിഷ്ടമാണ്, നമ്മൾ കഴിച്ചു. ഇപ്പൊ നമ്മൾ കുറേ തട്ടുകടകളൊക്കെ കാണുന്നുണ്ടല്ലേ? എന്തുമാത്രം തട്ടുകടകൾ കാണുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് പ്രശ്നങ്ങൾ നമ്മൾ മൂത്രമൊഴിച്ചിട്ടാണ് തന്നതെന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. വേറെ ചിലര് തുപ്പിയിട്ടിട്ടാ തരണേന്ന് പറയാം. വേറെ ചിലര് എന്താ പറയാ, അത് പഴകിയ ഭക്ഷണമാണെന്ന് പറയും. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവണത്? നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാഞ്ഞിട്ടാ. അവര് വിൽക്കാൻ വേണ്ടി വെച്ചേക്കണയാ. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണത്? അത് നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോയി അത് കഴിക്കണത് നമ്മുടെ നാവിന്റെ ആഗ്രഹം, അതായത് മനസ്സിന്റെ ആഗ്രഹം. ആ ഭക്ഷണത്തിലുള്ള ചില ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മുടെ തന്നെ ചെറുപ്പം അല്ലെങ്കിൽ നമ്മുടെ ഒരു 10 കൊല്ലം 20 കൊല്ലം മുമ്പിലുള്ള നമ്മുടെ ആൾക്കാരെ പറ്റി ആലോചിച്ച് നോക്കൂ. അവരുടെ വളരെ സാത്വികമായിരുന്ന ഭക്ഷണമായിരുന്നു അവർ കഴിച്ചിരുന്നത്. നമുക്ക് തന്നെ അറിയാം അല്ലെ? കഞ്ഞിയും പയറും പപ്പടം, ചെറിയൊരു മാങ്ങാക്കറി, കുറച്ചൊരു ചമ്മന്തി, അങ്ങനെ വളരെ സാത്വികമായിട്ടുള്ള ആ ഭക്ഷണങ്ങൾ കഴിച്ച ഇന്ന് നമ്മുടെ കഴിക്കണതിന്റെ വ്യത്യാസം അതിൽ തന്നെ നമുക്കറിയാം. സാത്വികത്തിൽ നിന്ന് നമ്മൾ രാജസത്തിൽ വന്ന് താമസത്തിലേക്ക് നമ്മൾ തന്നെ മാറി. അങ്ങനെ നമ്മൾ മാറുന്നതനുസരിച്ചിട്ട് നമ്മുടെ ജിഹ്വയില് വരുന്ന ആ ഇതിനെ എന്താ പറയാ, ജിഹ്വയില് വരുന്ന നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കണില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ അതിന് പ്രായശ്ചിത്തം പറയണത് എന്താ? ശരിയായത് ശുദ്ധമായ അറിവിലേക്ക് വരുന്നു. നിഗൂഢമായ യോഗമാർഗത്തിലൂടെയും ജ്ഞാനം ലഭിക്കാം. ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അപ്പൊ ഭക്തിയിൽ കൂടെയാണ് ഇത് കിട്ടുക എന്നാണ് പറയണത്. വാചികം, അപ്പൊ ഈ വാചോവേഗം എന്നുള്ളതിന്റെ ഓരോന്നിനെ കുറിച്ച് പറയാണ്. അതായത് ആത്മീയ അധപ്പതനം, ഉപയോഗശൂന്യമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുക. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുസ്തകങ്ങൾ, പത്രങ്ങൾ, TV, റേഡിയോ, ടോക്ക് ഷോകൾ, ഇന്റർനെറ്റ്, ഉദാഹരണം ഭൗതികവാദികൾ. അപ്പോ നമ്മൾക്ക് തോന്നുന്നുണ്ടാവും, അപ്പൊ നമ്മൾ എങ്ങനെയാ വിവരങ്ങൾ അറിയാം? നമുക്കറിയണ്ടേ? ഇപ്പൊ തന്നെ നമുക്കറിയാം അല്ലെ? നമ്മളിവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാണ്ട് പോയാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ മുനമ്പം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം.
അതേപോലുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അറിയാൻ പറ്റുമോ? ഒക്കെ നമുക്ക് അറിയാം. നമ്മൾ അറിയണ്ട എന്നല്ല, നമ്മൾ ഭൗതികതയിൽ നിന്ന് മാറി നിൽക്കണം എന്നല്ല പറയേണ്ടത്. അത്യാവശ്യത്തിന് അറിയാം. അത്യാവശ്യത്തിന് എല്ലാം വേണം. അത്യാവശ്യം, കാരണം ഈ ഭൗതിക ഇപ്പൊ ഒരു ട്രെയിനിന്റെ സമയം എന്താണ് എന്നറിയണമെങ്കിൽ നമുക്ക് ഇതൊക്കെ നോക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് സ്കൂളുണ്ടോ, അല്ലെങ്കിൽ മഴ പെയ്ത്, ഇതൊക്കെ നമുക്ക് അറിയണം അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ അറിഞ്ഞാലും അതിലേക്കാവരുത് നമ്മുടെ ശ്രദ്ധ. അതാവരുത് നമ്മുടെ മുഴുവനും ശ്രദ്ധ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് കേട്ടു, അത് വിട്ടു. അത് കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ കഥകൾ എത്ര കേൾക്കാൻ പറ്റും, ഭഗവാന്റെ കാര്യങ്ങൾ എത്ര അറിയാൻ പറ്റും, ഭഗവത്ഗീത നമ്മൾ എത്ര പഠിച്ചാലും ഇനിയും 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 അതിൽ ഓരോ പോയിന്റ്സ് എടുത്ത് നമ്മൾ പഠിക്കുക. നമ്മൾ സ്വയം പഠിക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ പഠിച്ചാലേ നമുക്ക് അതൊക്കെ എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ വാക്കിനെ എങ്ങനെ നിയന്ത്രിക്കാം, അടുത്തത് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം. അപ്പൊ നമ്മൾക്കറിയാം, മനസ്സാണ് എല്ലാത്തിന്റെയും കാരണം. ഈ 5 ഇന്ദ്രിയങ്ങളെ കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ അതിന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണത്? അത് നമ്മളെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ജനന മരണ ചക്രത്തിൽ നമ്മളെ ഇവിടെ പിടിച്ചിടും. അങ്ങനെ നമ്മുടെ ആത്മാവിന് അധപ്പതനം വരുന്ന പറയുന്നത്. അപ്പൊ മനസ്സിന്റെ 2 തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പറയുന്നത് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധ നിരാശയിൽ നിന്നുണ്ടാവുന്ന കോപവും മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ഭഗവാനാണ് ഈ ലോകത്തിന്റെ എല്ലാത്തിന്റെയും പരമദിവ്യോത്തമ പുരുഷൻ. ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാ പറയണതെന്ന് വെച്ചാൽ കൃഷ്ണ സൂര്യ സമപ്രഭ മായ ഹയ അന്ധകാര. കൃഷ്ണ സൂര്യ സമ മായ ഹയ അന്ധകാര. യാഹാൻ കൃഷ്ണ താഹാൻ നഹി മായാര അധികാര. അതായത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അവിടുത്തെ ഇരുട്ടിനെ മുഴുവനും ഇല്ലാണ്ടാകും. നമുക്ക് എത്ര ലൈറ്റ് ഇട്ട് വെച്ചാലും ആ ലൈറ്റിന്റെ പുറകിൽ ഇരുട്ടായിരിക്കും. അതേസമയം സൂര്യൻ ഉദിച്ചാലോ ഓരോ സ്ഥലങ്ങളും നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെയാണ് ഭഗവാൻ. ഭഗവാൻ സൂര്യനായിട്ട് നമ്മൾ ഭഗവത്ഗീതയിലും അതിന്റെ ഒരു ഉദാഹരണം പറയണ്ട അല്ലെ? സൂര്യഗോളം അല്ലെ, സൂര്യരശ്മികള്, സൂര്യന്റെ ഉപരിതലം സൂര്യഗോളം. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ബ്രഹ്മജ്യോതി, പരമാത്മാവ്, ഭഗവാൻ. ഈ ഏതെങ്കിലും ഒരു വിധത്തിൽ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുക. ഭഗവാനെ മനസ്സിലാക്കുമ്പോൾ എന്തുണ്ടാവും? മായ ഹയ അന്ധകാര. മായ എന്ന് പറയുന്നതാണ് അന്ധകാരം, ഇരുട്ട്, അജ്ഞാനം. അതിനെ ഇല്ലാണ്ടാക്കാം. അതിനെ ഇല്ലാണ്ടാക്കിയാൽ എന്താ ഉണ്ടാവും? ഈ ശരീരം, നമ്മുടെ മനസ്സില് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ചിന്തകളും നമുക്ക് ഉണ്ടാവില്ല. അതിന് നമ്മൾ ശിഷ്ടാഷ്ടകത്തിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ ഈ എന്താ പറയാ, മനസ്സിനെ എപ്പോഴും ഭഗവാന്റെ ചിന്തകളിൽ മാത്രം, ശിഷ്ടാഷ്ടകത്തില് നമ്മൾ അങ്ങനെയല്ല, നമ്മൾ അത്രയും ഇതായിട്ടില്ല, ഭഗവാന്റെ ഏറ്റവും ദാസനായിട്ട് വരണം എന്നാണ് പറയണത്. അതുപോലെ ഇപ്പൊ ദാമോദര അഷ്ടകം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദാമോദര ആരതി എല്ലാവരും എടുക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. നാളെ മുതൽ ഭീഷ്മ പഞ്ചകാണ്. അപ്പൊ അതും വളരെ വിശേഷമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണേ എന്തിനു വേണ്ടിയിട്ടാ? ഏകാദശി വ്രതം എടുക്കണു, ഭഗവാന്റെ കാര്യങ്ങൾ എന്തിനാണ്? നമ്മുടെ മനസ്സിനെ ചഞ്ചലമില്ലാണ്ട്, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യ വായുരിവസ് ദുഷ്കരം എന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മനസ്സെന്ന് പറഞ്ഞത് എനിക്ക് പിടിച്ചു കെട്ടാൻ പറ്റണില്ല കൃഷ്ണ. അത് വായുവിനെ വേണമെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടാം, പക്ഷെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അർജുനന് കൃഷ്ണന്റെ മുമ്പിൽ നിന്ന് പറ്റില്ല. പിന്നെ നമ്മുടെയൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടോ? പക്ഷെ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അത് നമ്മളെ കൊണ്ടാവും അല്ലെ? നമ്മൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു കാര്യമാണ് പരിശ്രമം. അപ്പൊ നമ്മള് ഈ എന്താ പറയാ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സത്യസന്ധത. സത്യസന്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവുന്നതും, നമ്മളിപ്പോ ഒരു നുണ പറഞ്ഞു എന്ന് വെക്കും, ആ നുണ കറക്റ്റ് ആയിട്ടുള്ള ദിശയിൽ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പറഞ്ഞിട്ട് നമ്മളത് ശ്രദ്ധിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ നുണ നമ്മൾ അറിയാണ്ട് മാറിപ്പോകും. അപ്പൊ കേട്ടവൻ അത് മാറുന്നില്ല. കേട്ടവൻ ഒരാളാണെങ്കിൽ ആൾക്ക് അറിയാൻ പറ്റും, ഇവൻ ഇങ്ങനെയൊക്കെയാണ് അടിക്കണേ, ഗുണ്ടടിക്കണ്ട് അല്ലേ, അല്ലെങ്കിൽ ഇവൻ ഇതൊക്കെ നുണ പറഞ്ഞൂലേ എന്ന് നമ്മൾ ചോദിക്കും അല്ലെ? അപ്പൊ നമ്മുടെ അനാവശ്യമായ സംസ്കാരം അല്ല സംസാരം എന്ന് പറഞ്ഞാൽ പൊട്ടക്കിണറ്റിൽ കിടക്കണ തവളെ മാതിരി. അതാണ് വാചികം എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ എന്താ പറയണത്? മനസ്സിനെ കുറിച്ച് എന്താ പറയേണ്ടത്? നമ്മൾ എപ്പോഴും
ഭഗവാന്റെ മനസ്സിനെ ഏറ്റവും നിയന്ത്രിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ, ആ പശു കണ്ടില്ലേ ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് അഭയം പ്രാപിച്ചത്. അതുപോലെ നമ്മളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് അഭയം പ്രാപിച്ച് മനസ്സിന്റെ ചാഞ്ചല്യത്തിനെ നിയന്ത്രിക്കണം. ഇനി അടുത്തത് ക്രോധം. ക്രോധം എങ്ങനെയാ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക അല്ലെ? തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. ഇപ്പോ പല ആൾക്കാരും നമുക്കൊക്കെ ദേഷ്യം വരും. എപ്പോഴാണ് നമുക്ക് ദേഷ്യം വരിക? ഞാൻ പറഞ്ഞത് അവൻ കേട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ അവൻ തിരസ്കരിച്ചു, എന്നെ കണക്കാക്കിയില്ല. അപ്പൊക്കെ നമുക്ക് അറിയാണ്ട് നമ്മുടെ ഉള്ളിലൊരു ദേഷ്യഭാവം വരും. ആ ദേഷ്യഭാവം എപ്പോഴെങ്കിലും അത് ക്രോധമായിട്ട് മാറും. അപ്പൊ ഈ ക്രോധത്തിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? അതാണ് നമ്മൾക്ക് അറിയേണ്ടത് അല്ലെ? അപ്പൊ ഒരു മനുഷ്യന്റെ മോഹം നിറവേറ്റാത്തപ്പോൾ എന്തുണ്ടാവണു? ക്രോധം ഉണ്ടാവുന്നു എന്ന് ഭഗവാൻ 2-ാം അധ്യായത്തിലെ 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഈ കോപം എങ്ങനെയാണെന്നാ പറയണത്? എറിയാനുള്ള ഉദ്ദേശത്തോടെ ചൂടുള്ള കൽക്കരി പിടിക്കുന്നു. അപ്പൊ ഈ ക്രോധം വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾക്ക്, പക്ഷെ ക്രോധം നല്ലതാണ്. എങ്ങനെയുള്ളതാണ് ക്രോധം നല്ലത്? എപ്പോഴാണ്? അർജുനന് ക്രോധം വന്നപ്പോഴാണ് അർജുനനോട് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ അധർമ്മത്തിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. പിന്നെ ഒരു ഉദാഹരണമാണ് ഹനുമാൻ. ഹനുമാൻ എന്താ ചെയ്തത്? ലങ്കയെ ചുട്ടുകരിച്ചു. അത് ഹനുമാനോട്, ആ രാമചന്ദ്ര പ്രഭുവിനോടുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതലുള്ള ആ സ്നേഹം കൊണ്ടാണ്, ആ ഭക്തി കൊണ്ടാണ്. അപ്പോ അങ്ങനെയുള്ള സമയം നമുക്ക് ക്രോധമാവാം. കൃഷ്ണാവബോധത്തിന് വേണ്ടി നമുക്ക് ക്രോധമാവാം. ഇവിടെ ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്യുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട്, ജഗായി മദായി എന്ന് പറഞ്ഞിട്ടുള്ള 2 ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആ ജഗായി മദായി ഇതേപോലെ തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ മുഖത്ത് ഇവര് ഇത് വലിച്ചെറിയും, കല്ല് പോലെയുള്ള ആ ഇത് വലിച്ചെറിയുമ്പോ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് ചോര പൊടിയും. അപ്പൊ അത് ചൈതന്യ മഹാപ്രഭു അറിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു അപ്പൊ തന്നെ ഇത് സുദർശന ചക്രത്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് അവരെ കൊല്ലാനായിട്ട് പോകുമ്പോ നിത്യാനന്ദ പ്രഭു എന്താ പറയണത്? അരുത്, അങ്ങ് എന്തിനു വന്നിട്ടുള്ളതാണ്? കരുണയാണ്, അങ്ങേക്ക് ഭക്തി കൊടുക്കാൻ വന്നിട്ടുള്ളതാണ്. ഇവിടെ ആയുധം എടുത്തിട്ടുള്ള കളികളല്ല നമുക്ക് വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് എന്തായി? അവര് 2 ആളും വലിയ ഭക്തന്മാരായിട്ട് പ്രായശ്ചിത്തത്തിന് വേണ്ടിയിട്ട് ഗംഗയുടെ തടങ്ങളിൽ എപ്പോഴും അവര് വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് അവര് ചെയ്തിരുന്നത്. ഇതിലെ 62-ാമത്തെ ശ്ലോകം എന്താ പറയണതെന്ന് വെച്ചാൽ, ധ്യായതോ വിഷയാൻ പുംസാൻ സംഘസ്തേഷൂപജായതേ സംഘാത് സഞ്ജായതേ കാമാത് കാമാത് ക്രോധോഭിജായതേ. നമുക്കറിയാം 61-ാമത്തെ 62 പിന്നെ 63-ൽ എന്താ പറയുന്നത്? ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശോ ബുദ്ധിനാശാൽ ബുദ്ധിനാശാൽ പ്രണശ്യതി. ഈ 2 ശ്ലോകം കൂടെ നമ്മള് കൂട്ടി പഠിക്കുമ്പോഴാണ് നമുക്കത് ആ 8 കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമ്മള് ഇരുന്നാൽ, അതായത് നമുക്ക് വിഷയങ്ങള്, ആഗ്രഹങ്ങളാണ് നമ്മൾക്ക് എന്താ പറയണത്? ധ്യായം വിഷയാൻ പുംസാൻ സംഘസ്തേഷുപജായതേ ഭഗവത്ഗീത മാറ്റണ്ട ഇവിടുന്നേ. ഭഗവത്ഗീത ബുക്ക് മാറ്റിയോ? അപ്പോ അതുപോലെ നമ്മള് നമ്മുടെ ക്രോധത്തിനെ നിയന്ത്രിക്കണം. അപ്പൊ അടുത്തത് എന്താന്ന് നോക്കാം. അടുത്തത് ജിഹ്വ. ജിഹ്വ എന്ന് പറയുന്നത് എന്താ? നമ്മുടെ നാക്ക്. അപ്പൊ നാക്കിനെ എങ്ങനെയാ നിയന്ത്രിക്കാൻ സാധിക്കാന്നാണ് പറയണത്. നാക്കിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ രസന എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, 6 തരത്തിലുള്ള നാക്കിന്റെ രുചികളുണ്ട്. നാവിന് ഭക്ഷ്യവസ്തുക്കൾ രുചിക്കാൻ ആഗ്രഹമുണ്ട്. 6 തരത്തിലുള്ള രുചികളുണ്ട്. പരിഹാരം നിയന്ത്രിതമായ പ്രസാദം കഴിക്കുന്നതിലൂടെ, ലളിതമായ സാത്വിക ഭക്ഷണം നിശ്ചിത സമയത്ത്. അതിനിവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? റെസ്റ്റോറന്റുകളിലല്ല, നിങ്ങളുടെ ശരീരത്തിന് യുക്താഹാരസ്യ വിഹാരസ്യ. ഭഗവാൻ പറയണത് വേണ്ട പോലെയുള്ള ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കണം എന്നാണ് നമുക്കിവിടെ രൂപ ഗോസ്വാമി പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണ് നല്ല ഭക്ഷണം പറഞ്ഞത്? നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അതായത് കയ്പ്പ്, ചവർപ്പ്, പുളി, മധുരം, ഉപ്പ്, പിന്നെന്താ,
എരിവ്. ഈ 6 തരത്തിലുള്ള മുകുളങ്ങളും നമ്മുടെ ഈ നാക്കിലുണ്ട്. അത് ഓരോന്നിനും ഓരോരോ സ്ഥലങ്ങളും വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അറിയാം, വളരെ കുറച്ച് എരിവ് കഴിക്കുന്നവര് എന്തെങ്കിലും എരിവിന്റെ നമ്മുടെ കൂടുതൽ വന്നാൽ നമ്മുടെ നാക്കിന്റെ തൊലി പോകും. അതേപോലെ തന്നെ കുറച്ച് ഇതായിട്ട് ആസിഡിറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കുറച്ചധികം കഴിച്ചാൽ നമ്മുടെ വയറിന്റെ ഉള്ളിൽ കത്തിയിരിച്ചില്ല. എരിവ് തന്നെ മതി, വേറെ ഒന്നും വേണ്ട, എരിവ് അധികം കഴിച്ചാല്. അപ്പോ അതിന്റെ അർത്ഥം എന്താ? അതൊന്നും നമുക്ക് അധികം പാടില്ല. ഇപ്പൊ മധുരം ഇഷ്ടമുള്ളവരുണ്ടാവും, മധുരം കുറേ കഴിച്ചാൽ എന്താവും? ഡയബറ്റിക് ആവും. ഉപ്പ് അധികം കഴിച്ചാൽ എന്താവും? പ്രഷർ അധികമാവും, അല്ലെങ്കിൽ അതേപോലെയുള്ള ഏതെങ്കിലും വേറെയുള്ള സൈഡ് എഫക്റ്റ് അതിന് വരും. അപ്പോ ഏത് അതുപോലെ തന്നെ നമ്മള് എന്താ പറയാ, പുളി അധികം കഴിച്ചാലും നമുക്ക് വയറിന് പ്രശ്നമാവും. അപ്പൊ എല്ലാത്തിനും നിയന്ത്രണമില്ലാണ്ട് നമ്മള് ഇനിയിപ്പോ പ്രസാദം കഴിക്കാണ്ട് മാത്രമല്ല ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം വരുന്നത് എങ്ങനെയാ? ഇപ്പൊ തന്നെ നോക്കൂ, ഏറ്റവും കൂടുതൽ അസുഖം ഉള്ളത് എങ്ങനെയാ? നമ്മള് ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അസുഖം. കാരണം മുഴുവനും റെസ്റ്റോറന്റ് ഫുഡാണ്, അധികവും എണ്ണ പലഹാരങ്ങളും എണ്ണ സാധനങ്ങളും. സമയമില്ല. എന്തിനാ സമയമില്ലാത്തതെന്നാ പറയണത്? ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ല, സിനിമ കാണാൻ സമയമുണ്ട്, കൂട്ടുകാരായിട്ട് ചുറ്റിക്കറങ്ങാൻ സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട് നമുക്ക്. പക്ഷെ വേണ്ടതിന് നമുക്ക് സമയമില്ല. അതിന് രൂപഗോസ്വാമി എന്താ പറഞ്ഞത്? സമയം നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു ചിട്ട വേണം. ഞാൻ എൻ്റെ ഭഗവാന് നേദിച്ചതല്ലാത്ത യാതൊന്നും ഞാൻ സ്വീകരിക്കില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് ആഹാരം നിയന്ത്രിക്കാൻ പറ്റും. കാരണം എന്ത് കിട്ടിയാലും കഴിക്കാനുള്ള നമ്മുടെ ആ മോഹം കുറയും. കാരണം ഞാൻ പ്രസാദേ കഴിക്കുള്ളൂ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് എനിക്ക് മേടിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായി? നമ്മുടെ നാവിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നാവിനെ നിയന്ത്രിച്ചാൽ 3 കാര്യങ്ങൾക്ക് ഗുണമുണ്ട്. നമ്മുടെ സംസാരം നിയന്ത്രിക്കാൻ പറ്റും, മാനസികമായിട്ടുള്ള നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റും, പിന്നെ എന്താ ഉള്ളത്? ശരീരത്തിന്റെ ഈ ത്വര, അതായത് ശരീരത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ വാക്ക്, മനസ്സ്, ശരീരം, ഇതിനെ മൂന്നെണ്ണത്തിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഇതിന് സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ കൂടെ മാത്രമാണോ എന്ന് ചോദിച്ചാൽ, ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ കുറിച്ച് കാര്യങ്ങൾ ചെയ്യുക, ഭഗവാൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാര് പറയണത് പോലെ ചെയ്താൽ എന്താ ഉണ്ടാവുക? നമ്മൾ കൃഷ്ണാവബോധത്തിലായി. പിന്നെ അതിന് പ്രത്യേകിച്ച് കൃഷ്ണാവബോധം വേണം എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ലോകം മുഴുവനും അപ്പൊ ഇങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക? നമ്മള് തപസ് ചെയ്യണ പോലെയായി. അതിന് നമ്മൾ കാട്ടില് പോകണ്ട, നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് അതെല്ലാം ചെയ്യാൻ സാധിക്കും. പിന്നെ എന്താ പറയണത്? ഉദരം. അപ്പൊ നാക്കിനെ നിയന്ത്രിച്ചാൽ എന്തുണ്ടായി? ഉദരം ഓട്ടോമാറ്റിക്കലി നിയന്ത്രിച്ചു, അല്ലെ? വയറിന്റെ വിശപ്പാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ കൊണ്ട്, അല്ലാണ്ട് നാക്കല്ല നമ്മളെ കൊണ്ട് ചെയ്യണേ, അല്ലെ? ഇപ്പൊ നമ്മള് നാക്കിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കാന്ന് പറയുമ്പോൾ നമ്മൾ വിശക്കാണ്ട് നമ്മൾ സ്വാദ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ നമ്മൾ കഴിക്കും. അപ്പോഴാണ് നമ്മുടെ അത് വിശന്നോളണമെന്നില്ല. പക്ഷെ ചിലർക്ക് അതല്ല, ഭയങ്കര വിശപ്പായിരിക്കും, എത്ര കിട്ടിയാലും കഴിച്ചാണ്, എത്ര കിട്ടിയാലും. ചില അസുഖങ്ങളും ഉണ്ട് കേട്ടോ അങ്ങനെയുള്ളത്, കുറ്റമായിട്ടല്ല. പിന്നെ ചില ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ആർത്തി എന്ന് പറയില്ലേ നമ്മള് ഭക്ഷണത്തിനോട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതിനാണ് നമ്മളോട് ഏകാദശി പോലെയുള്ള കാര്യങ്ങൾ എടുക്കാൻ പറയണത്. അപ്പൊ എന്തായി? ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നാളെ ഏകാദശിയാണ്, ഉത്ഥാന ഏകാദശിയാണ്. നമ്മളെല്ലാവരും ഫസ്റ്റ് ലെവലും സെക്കൻഡ് ലെവലും ഭഗവത്ഗീത കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളവരാണ്. എല്ലാവരും ഏകാദശി എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആദ്യത്തെ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, കാരണം നമ്മൾ അങ്ങനെ ഭക്ഷണം എപ്പോഴും കഴിച്ച് ശീലിച്ചിട്ടുള്ള ആൾക്കാരായതുകൊണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ഏകാദശി എടുത്തെടുത്ത് നമ്മളെ കൊണ്ട് സാധിച്ചാൽ പിന്നെ ഏകാദശി എന്നാന്ന് ചോദിച്ചായിരിക്കും നമ്മൾ നടക്കുക. കാരണം നമുക്ക് ആ ആരോഗ്യം, നമ്മുടെ ശരീരത്തിന് തന്നെ അതിൻ്റെ ഒരു ഗുണം കിട്ടും. അപ്പൊ ഉദരം എന്ന് പറയുന്നത്, വയറ്റിലേക്ക് നമ്മൾ എന്തിടണു എന്നുള്ളത് വളരെ മുഖ്യമാണ്. എന്താ ഇടണ്ടേ നമ്മൾ വയറ്റിലേക്ക്? വൈശ്വാനര അഗ്നിയായിട്ട് ഭഗവാൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്ന് നമുക്കറിയാം. 15ാമത്തെ അധ്യായത്തില് അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പജാമന്യം ചതുർവിധം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ വൈശ്വാനര അഗ്നിയിലേക്ക് നമ്മൾ എന്താ ഇടേണ്ടത്? ഭഗവാനാണ് അവിടെ അഗ്നിയായിട്ട് നമ്മുടെ വയറിലുള്ളത്. അപ്പൊ അതിലേക്ക് ഇടേണ്ട ആഹാരങ്ങള് നല്ല സാത്വികമായിട്ടുള്ള ആഹാരങ്ങൾ വേണം ഇടാൻ. അത് വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഭക്ഷണം എടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു
ഇപ്പൊ നമ്മള് എന്താ പറയാ, കൃഷ്ണാവബോധത്തില് നമ്മൾ ഭക്ഷണത്തിനെ ബഹുമാനിക്കും, അല്ലെങ്കിൽ ഭക്ഷണം ആ പ്രസാദത്തിന് നമ്മളൊരു മന്ത്രമുണ്ട്. അതായത് ശരീരാവിദ്യാജാൽ ജഡേന്ദ്രിയ താഹേകാല ജീവേ ഭലേ വിഷയസാഗരെ താരേ മധ്യ ജിഹ്വാദി ലോഭമോയി സുദുർമയി താകെ ജേതാ കഠിന സംസാരേ കൃഷ്ണ ബഡാ ദയാമയ കരീഭാഗോ ജിഹ്വാജയ സ്വപ്രസാദ അന്നദിലാബായി സേയി അന്നാമൃതാവോ രാധാകൃഷ്ണ ഗുണഗാവോ പ്രേമഡാകെ ചൈതന്യ നിതായി. ഇത് ബംഗാളിയാണ്. ഇതെന്തിനാണ് പറയണതെന്ന് വെച്ചാല്, അല്ലയോ ഭഗവാനെ, ഈ ഭൗതിക ശരീരം അവിദ്യാപിണ്ഡമായ പിണ്ഡമാണ്. നമുക്കറിയാം ഈ ശരീരം നശിക്കും, അല്ലെ? മനസ്സ് മാത്രമേ ഉള്ളൂ മനസ്സല്ല, ആത്മാവ് മാത്രമേ ഉള്ളൂ ശാശ്വതമായിട്ടുള്ളത്. പക്ഷെ ഈ ശരീരം നശിക്കാനുള്ളതാണ്. അപ്പൊ ഈ ശരീരം നശിക്കണ ഈ പിണ്ഡ ശരീരം എന്താ ഉണ്ടാവണത്? മൃത്യുവിലേക്ക് നയിക്കുന്ന ഇന്ദ്രിയങ്ങൾ, മൃത്യുവിലേക്ക് നയിക്കുന്ന മാർഗങ്ങളുടെ കൂടയന്ത്രവും ഏതോ വിധത്തിൽ വിഷയ സുഖാനുഭവത്തിന്റെ സാഗരത്തിൽ ഞങ്ങൾ വീണ് കുടുങ്ങിക്കിടക്കുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളിലും വെച്ച് ജിഹ്വയാണ് ഏറ്റവും അത്യാർത്തിയുള്ളതും നിയന്ത്രിക്കുവാൻ വയ്യാത്തതും. അപ്പൊ 2 കാര്യങ്ങളാണ് നാക്ക് ചെയ്യണത്. ഒന്നെന്താണ്? ഒന്ന് സംസാരിക്കണു, 2 ഭക്ഷണം കഴിക്കണം. അപ്പൊ ഈ സംസാരിക്കണതും നമ്മൾ നിയന്ത്രിക്കാൻ പറ്റും. ജിഹ്വ നിയന്ത്രിച്ചാല് ഭക്ഷണം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് പറയണത്, ഈ ലോകത്തിൽ ജിഹ്വ നിയന്ത്രണം ദുസ്സാധ്യമായിരിക്കുന്നു. പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഞങ്ങളിൽ ആകണല്ലോ. ജിഹ്വാ സംയമനം സാധ്യമാകുന്നതിന് സഹായിക്കാൻ വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് പ്രസാദം കനിഞ്ഞരുളി തന്നിരിക്കുന്നു. അപ്പോ നമ്മുടെ നാക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് പ്രസാദം കഴിക്കാനായിട്ട് പറയണത്. അപ്പൊ പ്രസാദത്തിന്റെ മുഖ്യത്വം മനസ്സിലായില്ലോ അല്ലെ? എന്നിട്ട് പറയണു, ശ്രീ രാധാകൃഷ്ണന്മാരുടെ അവദാനങ്ങളെ ഞങ്ങൾ പ്രകീർത്തിച്ചു കൊള്ളട്ടെ. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യത്തിന് വേണ്ടി പ്രേമപൂർവ്വം ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്തു കൊള്ളാം. അപ്പോ ചൈതന്യ മഹാപ്രഭു ആണ് നമുക്കിതെല്ലാം രൂപഗോസ്വാമിയിൽ കൂടെ രൂപാനുഗരായ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോ അതിനെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മള് രൂപഗോസ്വാമി പറഞ്ഞു തന്നിട്ടുള്ള ഈ 6 കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റാന്ന് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ഈ മായയിൽപ്പെട്ട് കിടക്കും. അപ്പോ ഈ ജിഹ്വ നിയന്ത്രിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണ് പച്ചക്കറികള്, ധാന്യങ്ങള്, പിന്നെ ഗോരസങ്ങള്, ജലം. ഇതെല്ലാമാണ് നമ്മൾ ഭഗവാന് നിവേദിക്കേണ്ടത്. എന്നിട്ട് അത് നിവേദിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രസാദമാക്കിയ ശേഷം വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഇവിടെ ചൈതന്യ ചരിതാമൃതത്തിലെ ഒരു ശ്ലോകം പറയുന്നുണ്ട്, ജിഹ്വാര ലാലസേ ഇതി ഉദിയായ ശിഷ്ണോദര പരായണ കൃഷ്ണ നാഹി പായ. കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസാണെന്നാ പറയണത്. ഭഗവാനെ കിട്ടാൻ പ്രയാസാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് രസനയുടെ പ്രീതി. രസന എന്ന് പറഞ്ഞാൽ നാക്കിന്റെ സ്വാദിന്റെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ നടന്നാല് നമ്മുടെ ഉദരത്തിനെയും ജനനേന്ദ്രിയത്തിനെയും അതിന്റെ അഭിലാഷങ്ങളെയും ആസക്തികളിൽ കൂടെ നമ്മൾ പോയാൽ നമുക്ക് കൃഷ്ണനെ കിട്ടാൻ പ്രയാസമാണ്. കൃഷ്ണനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ നാവിനെയും മനസ്സിനെയും ഉദരത്തിനെയും നമ്മൾ നിയന്ത്രിക്കണം. പിന്നെ പറയണു, എന്താണ്? തരം താഴ്ത്താൽ അനിയന്ത്രിതമായ അനധികൃത ഉപയോഗം. അതായത് ഉദരത്തിനെ പറഞ്ഞു, ഉപസ്ഥത്തിനെ കുറിച്ച്, അതായത് ലൈംഗിക പ്രവണത നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പട്ടികള് പരിസരബോധം ഇല്ലാണ്ടാണ് ജീവിക്കുക. അതെങ്ങനെ വന്നു എന്നാ പറഞ്ഞത്? അങ്ങനെയുള്ള മനുഷ്യജന്മത്തില് ആരൊക്കെ എവിടെയൊക്കെ നിന്നാലും എന്തിനെ കണ്ടാലും നമ്മള് അങ്ങനെയുള്ള ഒരു ജീവിതം നയിച്ചിട്ട് ഇവിടെ എന്താ കാണിക്കുന്നത്? ഒരു സന്യാസിയായിട്ട് അദ്ദേഹം ഒളിഞ്ഞു നിന്ന് കാണുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ പ്രേമം അല്ലെ, പ്രേമ സല്ലാപം അയാള് ഒളിഞ്ഞിരിക്കുന്നത് കാണുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയത്തിന്റെ മുകളിൽ അദ്ദേഹത്തിന് നിയന്ത്രണമില്ല. അത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളില് കൃഷ്ണാവബോധം വേണം. കൃഷ്ണാവബോധം വേണം എന്ന് പറയാൻ കാരണം, കൃഷ്ണാവബോധത്തില് നമ്മളെ കല്യാണം കഴിക്കാൻ കുട്ടികൾ ഉണ്ടാവും. പക്ഷെ നിയന്ത്രിതമായ ലൈംഗികതയാണ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും അതെന്തുകൊണ്ടാണ് മാതാജി? അതെന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മളെ ഹരേ കൃഷ്ണ പ്രഭു, ഇത് കഴിഞ്ഞോട്ടെ ക്ലാസ്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോ
ഇവിടെ പറയണത് എന്താണ്? എല്ലാത്തിനെയും നമ്മള് നിയന്ത്രിക്കണം. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളും സമചിത്തതയോടുകൂടെ നമ്മളെ നിയന്ത്രിക്കാൻ പഠിച്ച ഒരാളെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. ഇപ്പൊ ഗോസ്വാമി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താവും? നമ്മള് വെറും എന്താണ് അതാന്ത ഗോ എന്ന് പറയാ. അതായത് ഭഗവാന്റെ ദാസനായിട്ടില്ലെങ്കിൽ നമ്മള് ഭൗതികതയുടെ ദാസനാവും. അപ്പൊ അതിന് ഗോദാസന്മാരെ അതാന്ത ഗോക്കളായിട്ടാണ് പ്രഹ്ലാദ് മഹാരാജ് പറയണത്. കാരണം അവർക്ക് അവരുടെ ഈ 6 തരത്തിലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മള് ലൗകിക കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഭഗവാന് വേണ്ടി മാത്രമായിട്ട് ജീവിക്കുക. സംസർഗം അത് നമ്മളെ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ മറ്റുള്ളവരായിട്ടുള്ള നമ്മുടെ കൂട്ടുകെട്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഇത് കേൾക്കുമ്പോ നമുക്ക് തോന്നുന്നുണ്ടാവും, ഇത്രയൊക്കെ നിർബന്ധമാണോ? അല്ല, വളരെ ഈസിയാണ്. നമ്മൾ ഭഗവാനെ നമ്മളുടെ ഭൗതിക കാര്യങ്ങളിൽ മനസ്സ് പോണതിന് പകരം അത് നേരെ തിരിച്ച് ഭഗവാനിലേക്ക് മാറ്റാൻ പറ്റിയാൽ, പ്രത്യേകിച്ച് കുട്ടികളായിട്ടുള്ളവർക്ക്, അതായത് ചെറുപ്പക്കാർക്ക്, അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നും, കൃഷ്ണ എന്റെ നല്ല സമയം മുഴുവനും വെറുതെ പോയില്ലോ എന്ന് തോന്നും. അപ്പോ എത്രയും പെട്ടെന്ന് നമുക്ക് കൃഷ്ണാവബോധത്തിൽ വന്ന ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണോ അത്രയും വേഗം നമുക്ക് ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ പറയണു, മതിർന്ന കൃഷ്ണയെ പരതസ്വതോവ മിതോഭിപദ്യേത ഗൃഹപ്രധാനം അദാന്ത ഗോപിർ വിശദാം തമിശ്രം പുനഃപുനശ്ചർവിത ചർവണാനാം. പുനഃപുനശ്ചർവണാനാം ഇത് പ്രഹ്ലാദ മഹാരാജ് ഇത് പറഞ്ഞിട്ടുള്ളതാണ്, ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. പുനഃപുനശ്ചർവിത ചർവണാന, അതായത് ചവച്ച് തുപ്പിയത് തന്നെ ചവിച്ചുകൊണ്ടിരിക്കുകയാണ്. തുപ്പിയത് തന്നെ വീണ്ടും വീണ്ടും ആരും ചെയ്യില്ലല്ലോ. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ ഭൗതിക ലോകത്തിൽ കഴിയാനായിട്ടാണ് നമ്മൾ നിശ്ചയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ ഉണ്ടാവുക? നമ്മള് ഒരു കടിഞ്ഞാണില്ലാത്ത ഇന്ദ്രിയങ്ങളിൽ കൂടെ ജീവിച്ചു പോകുമ്പോ നമ്മള് ഈ കഴിച്ചത് തന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പുനഃചർവിത ചർവണാന. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് കൃഷ്ണാവബോധമുള്ളവരായിട്ട് തീരാനായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് കടിഞ്ഞാണില്ലാണ്ട് പോകും. അപ്പൊ നമുക്കൊരു പ്രാവശ്യം കൂടെ ആ ശ്ലോകം നോക്കാം. വാചോ വേഗം മനസ്സക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാൻഹോ യേ വിഷയേഹ തീരാ സർവാമഭീമാം പൃഥിവീം ശിഷ്യാത്. ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ ചൊല്ലാം. മാതാജി ഒന്ന് ചൊല്ലും. മാതാജി, സുസ്മിത മാതാജി. ഹരേ കൃഷ്ണ. മാതാജി നന്നായിട്ട് ചൊല്ലും. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ആ സ്ക്രീനിലൊന്ന് ഷെയർ ചെയ്യാം മാതാജി. അത് പക്ഷെ ശരിയല്ല, ഞാൻ ചെയ്യാം. ഞാൻ എടുത്തോ. മാതാജിയുടെ ഒരു പുസ്തകമില്ലേ അല്ലെ? ഉണ്ട് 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 മാതാജി. അപ്പൊ പിന്നെ പുസ്തകം നോക്കി ചൊല്ലിക്കോളൂ, എളുപ്പമായില്ലേ? ഹരേ കൃഷ്ണ. അതാ എനിക്ക് നല്ലത്. ഇത് ഞാൻ അറ്റം വരെ പോണം. നല്ല സുഖമില്ല, എനിക്ക് വയറുവേദന ആയിട്ടിരിക്കും. ഓക്കെ, ഇതില് ഹിന്ദിയിലാണ് മാതാജി, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഇല്ല, ഞാൻ ചൊല്ലിക്കണം മാതാജി. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാവേഗം മുദുരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷയേത ധീരഃ സർവാമപി മാം പൃഥിവീം ശിഷ്യാത്. ഹരേ കൃഷ്ണ മാതാജി. മാതാജി നല്ലൊരു പാട്ടുകാരിയും കൂടി കേട്ടോ. അതാണ് ആ ഹരേ കേരളത്തിന്റെ ഇത്ര പ്രത്യേകത. ഉപസംഹരണം, അതായത് പ്രേരണകൾ സഹിക്കുന്നു. ഇത് ബോധപൂർവമായ പ്രവൃത്തിയാണ്, അടിച്ചമർത്തലല്ല. അതാണ് നമ്മുടെ ഉപസംഹരണം. അതായത് നമ്മള് അറിഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നത് അങ്ങനെയാണ്. ബോധപൂർവം നമ്മള് ഈ എല്ലാ ത്വരകളെയും നിയന്ത്രിക്കണം. നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടാൻ പ്രയാസമാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.